ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിപ്പുണ്ട്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ടീച്ചർക്ക് മനസ്സിലായി നിങ്ങളെല്ലാവരും വളരെ സുഖമായിട്ടിരിപ്പുണ്ടെന്ന്. കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആ, കിരീടം ഉണ്ടാക്കി കളിച്ചല്ലേ രാജാവൊക്കെ ആയിട്ട്. രാജാവും മന്ത്രിയും കളിച്ചില്ലേ? എല്ലാവരും രാജാവായില്ലേ? എല്ലാവർക്കും കിരീടം കിട്ടിയില്ലേ? എന്ത്, കുട്ടത്തിക്കോഴിയോ? ആ, കുട്ടത്തിക്കോഴിയും പിന്നെ കുട്ടപ്പൻ കോഴിയും പഠിച്ചു അല്ലേ. അവരുടെ വിശേഷങ്ങൾ പഠിച്ചു, അവരുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടു. മോൻ എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, എന്താ? ഓ, ചെറിയൊരു പ്രവർത്തനം തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. എല്ലാ മക്കളും ചെയ്തോ പ്രവർത്തനം? ചെയ്തോ? ചെയ്തു. എന്നാലേ മക്കൾ ചെയ്ത പ്രവർത്തനം ശരിയാണോ എന്ന് നമുക്ക് നോക്കണ്ടേ? ഒന്ന് നോക്കാം. ദേ, എല്ലാവരും നോക്കിയേ നിങ്ങൾ ചെയ്ത പ്രവർത്തനം ശരിയാണോ എന്ന്. കൂട്ടുകാരെ, നമ്മുടെ കോഴിയമ്മയെക്കുറിച്ചും കിരീടത്തെക്കുറിച്ചും കുറേ കളികളൊക്കെ കളിച്ചു കഴിഞ്ഞപ്പം നിങ്ങൾക്ക് നമ്മുടെ കൂട്ടുകാരെ മറന്നുപോയോ? ആരായിരുന്നു നമ്മുടെ കൂട്ടുകാർ? ആരാ, ആര്? ആ, അപ്പു. ആ, ഉറക്കെ പറഞ്ഞോ. അമ്മു, പിന്നെ അമ്മിണി, മേരി. എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ട് കേട്ടോ. നമ്മുടെ അപ്പുവും അമ്മും മേരിയും അമ്മിണിയൊക്കെ ഇപ്പം എവിടെയാ ഉള്ളത്? എവിടെയാ ഉള്ളത്? എവിടാ? ആ, മേരിയുടെ വീട്ടിലുണ്ട്. മേരിയുടെ വീട്ടിൽ അവരെന്താ ചെയ്യണേന്ന് നമുക്കൊന്ന് കാണണ്ടേ? അവിടെ എന്തൊക്കെ വിശേഷങ്ങളുണ്ടെന്ന് നമ്മൾ അറിയണ്ടേ? ദേ നോക്കിയേ, മേരിയുടെ വിശേഷങ്ങൾ എന്താന്ന്. മക്കളെ, കളിച്ചു തീർന്നില്ലേ? കുടിക്കാൻ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ചായ മതിയോ? എനിക്ക് ചായ വേണ്ട, കരിക്ക് മതി. എന്നാ പിന്നെ കരിക്ക് തന്നെ ആയിക്കോട്ടെ. അതെ, ഒരെണ്ണം പോരാ, രണ്ടെണ്ണം വാങ്ങണേ. ആ, എന്നാ പിന്നെ ഞാനും കുടിക്കാം രണ്ട് കരിക്ക്. അപ്പോ 2, 4, 6, 8, 10 10 കരിക്ക് വേണം അല്ലേ? ശരി, 10 കരിക്ക് വാങ്ങാം. വരൂ വരൂ, നല്ല നാടൻ കരിക്കുണ്ട്. ആ ശരി, എന്നാ പിന്നെ കുറച്ച് കരിക്ക് തരൂ. എത്ര കരിക്ക്? മുട്ടയിൽ എത്ര കരിക്കുണ്ട്? 8 എണ്ണമുണ്ട്. അയ്യോ, എനിക്ക് 10 കരിക്ക് വേണമല്ലോ. അതിനെന്താ, തരാമല്ലോ. കൂട്ടുകാരെ, മുത്തശ്ശിയുടെ കുട്ടയ്ക്കകത്ത് ആകെ എത്ര കരിക്കാ ഉള്ളത്? എത്ര കരിക്ക്? എത്രയാ? ആ, 8 കരിക്ക്. മുത്തശ്ശി അങ്ങനെ പറഞ്ഞതല്ലേ, കുട്ടയ്ക്കകത്ത് 8 കരിക്കുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മേരിയുടെ അച്ഛൻ എത്ര കരിക്കാ വേണ്ടത്? എത്രയാ? 10 കരിക്ക്. പക്ഷേ മുത്തശ്ശി കൊടുക്കാന്ന് പറഞ്ഞല്ലോ. പക്ഷേ മുത്തശ്ശിയുടെ കുട്ടയ്ക്കകത്ത് ആകെ 8 കരിക്കേ ഉള്ളൂ. പിന്നെങ്ങനെ മുത്തശ്ശി 10 കരിക്ക് കൊടുക്കും? എങ്ങനെ കൊടുക്കും? ദേ നമുക്കൊന്ന് നോക്കിയാലോ. കുഞ്ഞുങ്ങളെ, എന്താ കണ്ടത്? എന്താ കണ്ടത്? ആ, ദേ നമ്മുടെ മുത്തശ്ശിയുടെ കുട്ടയുടെ അടുത്ത് എത്ര കരിക്കും കൂടെ ഉണ്ട്? 3 കരിക്കും കൂടെ ഉണ്ട് അല്ലേ. മേരിയുടെ അച്ഛന് എത്ര കരിക്കാ വേണ്ടത്? 10 കരിക്ക് വേണം.
മുത്തശ്ശിയുടെ കുട്ടയ്ക്കകത്ത് എത്ര കരിക്കുണ്ട്? 8 കരിക്കുണ്ട്. നമുക്ക് 8 കരിക്കുണ്ടോന്നൊന്ന് എണ്ണി നോക്കിയാലോ? എണ്ണാ നമുക്ക്. കുട്ടയ്ക്കകത്ത് ദേ 1, 2, 3, 4, 5, 6, 7, 8. ഇപ്പൊ മുത്തശ്ശിയുടെ കുട്ടയ്ക്കകത്ത് എത്ര കരിക്കാണ്? 8. ഒന്നുകൂടെ എണ്ണിയാലോ? 1, 2, 3, 4, 5, 6, 7, 8. അപ്പം 8 കരിക്കുണ്ട്. മേരിയുടെ അച്ഛൻ എത്ര കരിക്കാ വേണ്ടത്? 10 കരിക്ക് വേണം. നോക്കിയേ, മുത്തശ്ശിയുടെ കുട്ടയ്ക്കകത്തും പുറത്തും ഇരിക്കുന്ന 3 കരിക്കും കൂടെ ചേർത്താൽ മൊത്തം എത്ര കരിക്കാണ്? എത്ര കരിക്കാണ്? നമ്മൾ ഈ കുട്ടയ്ക്കകത്ത് എത്ര കരിക്ക് എണ്ണി വെച്ചു? 8 കരിക്ക് എണ്ണി വെച്ചു. പുറത്തോ 3 കരിക്കുണ്ട്. അപ്പൊ എത്രയായിരിക്കും? 8-ന്റെ കൂടെ 9, 10, 11. അപ്പോൾ 8-ന്റെ കൂടെ 3 ചേർന്നാൽ എത്രയാണ്? 11. 8 + 3 = 11. കൂട്ടുകാരെ, മേരിയുടെ അച്ഛൻ എത്ര കരിക്കാ വേണ്ടത്? 10 കരിക്ക് വേണം. നോക്കിയേ, ഈ കുട്ടയ്ക്കകത്ത് എത്ര കരിക്കാണുള്ളത്? 8 കരിക്കുണ്ട്. അപ്പോൾ ഈ 8 കരിക്കിൻ്റെ കൂടെ എത്ര കരിക്കും കൂടെ ചേർത്താലാണ് 10 ആവുക? എത്ര ചേർത്താലാ? കൂട്ടുകാരൊക്കെ ഉത്തരം പറയുന്നുണ്ട്. ശരി ഉത്തരം പറയുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. പറഞ്ഞ ഉത്തരം ശരിയാണോ എന്ന് നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ. 1, 2, 3, 4, 5, 6, 7, 8. ഇതിൻ്റെ കൂടെ എത്ര ചേർത്താലാണ് 10 ആവുക? എത്രയാ? 9, 10. അപ്പോൾ മേരിയുടെ അച്ഛന് എത്ര കരിക്കാണ് വേണ്ടത്? 10 കരിക്ക്. മുത്തശ്ശി 10 കരിക്കും ആർക്ക് കൊടുത്തു? മേരിയുടെ അച്ഛന് കൊടുത്തു. ഇനി നോക്കിയേ കുഞ്ഞുങ്ങളെ, ബാക്കി എത്ര കരിക്കുണ്ട്? 1 കരിക്കല്ലേ. എൻ്റെ മക്കളൊന്ന് ശ്രദ്ധിച്ചേ, മേരിയുടെ അച്ഛന് കൊടുത്ത 10 കരിക്കും ഈ 1 കരിക്കും കൂടെ ചേർത്താൽ മൊത്തം എത്ര കരിക്കാണ്? വെരി ഗുഡ്, 11 കരിക്കുണ്ടല്ലേ. ദേ എല്ലാവരും ഒന്ന് നോട്ട്ബുക്ക് എടുത്തേ. ഇതൊന്ന് നമുക്ക് എഴുതണ്ടേ? നമ്മുടെ നോട്ട്ബുക്കിൽ എഴുതണ്ടേ? മടിയന്മാരായോ? ഇല്ല, എൻ്റെ മക്കളെല്ലാം നല്ല ഉത്സാഹവതികളാണേ. അപ്പം എല്ലാവരും നോട്ട്ബുക്ക് എടുത്തേ, ടീച്ചറിൻ്റെ ഒപ്പം ഇരുന്ന് എഴുതണം കേട്ടോ. എഴുതോ? എഴുതുമല്ലേ. വെരി ഗുഡ്, എന്നാൽ നമുക്ക് എഴുതാം. എല്ലാവരും റെഡിയാണല്ലോ. ഓക്കെ കുഞ്ഞുങ്ങളെ, നോക്കിയേ, കുട്ടയിലാകെ എത്ര കരിക്കാവുള്ളത്? എത്ര ഉണ്ടായിരുന്നു? എത്രയാ? 8 അല്ലേ. എന്നാൽ നമുക്കിവിടെ 8 എന്ന് എഴുതാം. പുറത്തോ? പുറത്ത് എത്ര ഉണ്ടായിരുന്നു? എത്രയാ? 3. ഇനി നോക്കിയേ, ആകെ എത്ര കരിക്കാണ്? അതായത് ദേ ഈ 8ഉം ഈ 3ഉം കൂടെ ചേർന്നാൽ എത്രയാണ്? നമുക്ക് എഴുതാം. നമ്മൾ കൂട്ടി നോക്കിയതാണേ, ഒച്ചത്തിൽ ഉത്തരം പറയണേ. 8 + 3 = എത്രയാണ്? 11. വെരി ഗുഡ്, നോക്കി. 8 + 3 = 11. ഇനി നോക്കിയേ, നമ്മുടെ മേരിയുടെ അച്ഛന് എത്ര കരിക്കായിരുന്നു വേണ്ടിയിരുന്നത്? എത്രയാ? 10 അല്ലേ.
പത്ത്. മുത്തശ്ശി എങ്ങനെയാണ് മേരിയുടെ അച്ഛന് കരിക്ക് കൊടുത്തത്? എങ്ങനെയാ കൊടുത്തത്? ആ നോക്കി, കുട്ടയിലിരുന്ന 8 പുറത്തിരുന്ന 3 നിന്നും എത്ര എണ്ണം കൊടുത്തു? 2 അല്ലേ. അപ്പോൾ 8 2 ചേർന്നാൽ എത്രയാണ്? എത്രയാണ് ആൻസർ പറഞ്ഞിട്ടോ? പറഞ്ഞത് ശരിയാണേ. 8 2 ചേർന്നാൽ എത്രയാ? 10. ഇനി നോക്കിയേ, മേരിയുടെ അച്ഛന് 10 കൊടുത്തപ്പോൾ എത്ര എണ്ണമാണ് ബാക്കി വന്നത്? എത്ര എണ്ണം വന്നു ബാക്കി? എത്ര എണ്ണം? 1 ബാക്കി വന്നു അല്ലേ. അപ്പോൾ നോക്കിയേ, ഈ 10 1 ചേർത്താല് എത്രയാണ്? എത്രയാണ് 10 ചേർത്താല്? 11. 10 + 1 = 11. ഇത് നോക്കിയേ, 8 + 2 = 10. 10 + 1 = 11. എൻ്റെ കുഞ്ഞുമക്കളൊന്ന് ശ്രദ്ധിച്ചോ, ഈ 11 എന്ന് പറയുന്ന സംഖ്യയെ നമ്മൾ 2 വ്യത്യസ്ത രീതികളിൽ എഴുതിയിട്ടുണ്ടല്ലോ. നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. നോക്കൂ, 11 ഇതിനെ നമുക്ക് 2 വ്യത്യസ്ത രീതികളിൽ എഴുതാം. ഏതൊക്കെയാണ്? 8 + 3 എന്നും 10 + 1 എന്നും എഴുതാം. ഒന്നുകൂടെ ശ്രദ്ധിച്ചേ, ഈ 11 എന്ന സംഖ്യയെ നമുക്ക് 8 + 3 എന്നും 10 + 1 എന്നും എഴുതാം. കുഞ്ഞുങ്ങളെല്ലാം നോട്ട്ബുക്കിലൊന്ന് എഴുതിയെടുത്തേ. നോക്കിയേ, 11 എന്ന സംഖ്യയെ നമുക്ക് 8 + 3 എന്നും 10 + 1 എന്നും നമുക്ക് എഴുതാം. ഇനി കുഞ്ഞുങ്ങൾ നോക്കിയേ, നമ്മൾ വ്യത്യസ്ത രീതികളിൽ എഴുതാൻ പഠിച്ചില്ലേ സംഖ്യകൾ? പഠിച്ചു അല്ലേ. അപ്പൊ ഇനി നോക്കൂ, ഈ 11 എന്ന് പറയുന്ന സംഖ്യയെ ഈ 11 എന്ന് പറയുന്ന സംഖ്യയെ നമുക്ക് വ്യത്യസ്ത രീതികളിൽ എഴുതാമല്ലോ. ഒരു രീതി നമുക്കിപ്പോൾ എഴുതി നോക്കിയാലോ. ഏതാ? നമുക്ക് ഇങ്ങനെ എഴുതാം. നോക്കിയേ, 6 + 5 6 + 5. കൂട്ടുകാരെ, ഈ 11 എന്ന സംഖ്യയെ നിങ്ങൾ വ്യത്യസ്ത രീതികളിൽ എഴുതി നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കില്ലേ? അയച്ചു കൊടുക്കും അല്ലേ. വെരി ഗുഡ്. കരിക്കൊക്കെ കുടിച്ച് എല്ലാവരും ഉഷാറായോ? ഉഷാറായി അല്ലേ. നമ്മുടെ അപ്പും നമ്മുടെ അമ്മും പിന്നെ ആരൊക്കെയാ ഉള്ളത്? ആരൊക്കെയാ ഉള്ളത് ആ വീട്ടിൽ? അപ്പും അമ്മും മേരി അമ്മിണി ഇവരെല്ലാം കരിക്കൊക്കെ കുടിച്ച് വളരെ ഉഷാറായി, വളരെ സന്തോഷമായി. അപ്പം നമ്മുടെ അപ്പൂന് വീണ്ടും കളിക്കണമെന്ന് തോന്നി. അവൻ ചോദിച്ചു, നമുക്ക് പോയി കളിച്ചാലോ? എന്ത് കളി കളിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൂട്ടുകാർ. അവരെന്താ കളിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം മേരി പോയ എല്ലാ കൂട്ടുകാരെയും വിളിച്ചോണ്ട് വാ, ബാക്കി ഞങ്ങൾ നോക്കാം. ശരി, എല്ലാം റെഡിയായി. അവരെവിടെ? അവരൊക്കെ വരും. മേരി വരുന്നു. കസേരകളെല്ലാം ഉണ്ടല്ലോ, കസേര കളിയാണ് കളിക്കാൻ പോകുന്നത്. കസേര കളി കളിച്ചിട്ട് കുറേ നാളായല്ലോ. നമ്മൾ ഒരു വശത്ത് 9 കസേരകൾ ഇട്ടു, ഒരു വശത്ത് 8 കസേരകൾ.
ബാക്കി എത്ര കസേരകളാണ് എടുത്ത് മാറ്റിയേ? ഏഴ് കസേരകൾ. കണ്ടില്ലേ കളി? നിങ്ങൾ ഇങ്ങനെ കളിക്കാറുണ്ടോ? ഉണ്ടെന്നോ? എപ്പോഴാ അവസാനമായിട്ട് കസേര കളി കളിച്ചത്? എപ്പോഴാ കളിച്ചേ? ഓണത്തിനോ? കുറച്ചു പേർക്ക് കളിക്കാൻ പറ്റില്ലല്ലേ ഈ ഓണത്തിന്. സാരമില്ല, അടുത്ത ഓണം നമുക്ക് നന്നായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. അപ്പോൾ കൂട്ടുകാർക്ക് ഇവരുടെ കസേര കളി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? വെരി ഗുഡ്. ഇനി നോക്കിയേ, അവിടെ ആകെ എത്ര കസേരകളാണ് ഉണ്ടായിരുന്നത്? എത്ര കസേരകളാണ്? ഒരു വശത്ത്, ഒരു വശത്ത് എട്ട് കസേരകൾ. വെരി ഗുഡ്. മറുവശത്ത് എത്ര കസേര ഉണ്ടായിരുന്നു? ഏഴോ? ഏഴാണോ? അല്ല, പിന്നെ പത്തോ? ഏ, അല്ല, പിന്നെ എത്ര കസേരയാ? ഒൻപത് കസേരകൾ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആകെ എത്ര കസേരകളാണ് അവിടെ ഉണ്ടായിരുന്നത്? കൂട്ടുകാർക്കറിയാമോ അവിടെ ആകെ എത്ര കസേരകളാണ് ഉണ്ടായിരുന്നെന്ന്? നമുക്ക് എണ്ണി നോക്കാം. ദേ നോക്കിയേ, ടീച്ചറിന്റെ കയ്യിൽ ഇപ്പോൾ കസേരകളുണ്ടോ? കസേരകളില്ല. പിന്നെന്തു ചെയ്യും? ആ, എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് എണ്ണ അല്ലേ? എന്തുപയോഗിച്ചെണ്ണും? ദേ നോക്കിയേ, ടീച്ചറിന്റെ കയ്യില് കുറെ ഡൈസുകളുണ്ട്. അപ്പൊ നമുക്ക് കസേരകൾ എത്രയാ എന്നതിനു പകരം ഈ ഡൈസുകൾ എണ്ണിയാൽ പോരെ കസേരകളുടെ എണ്ണത്തിന്? ആ, വെരി ഗുഡ്. ഇനി നോക്കിയേ, എത്ര കസേരകളാണ് ഒരു വശത്തുണ്ടായിരുന്നത്? എത്ര കസേരകൾ? എട്ട് കസേരകൾ ഉണ്ടായിരുന്നു. എട്ട് കസേരകൾക്ക് പകരം നമുക്ക് എട്ട് ഡൈസുകൾ എണ്ണി വെക്കാം. ഒന്ന് കൂടെ എണ്ണണേ. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അപ്പോൾ ഒരു വശത്ത് എത്ര കസേരകൾ ഉണ്ടായിരുന്നു? എട്ട് കസേരകൾ ഉണ്ടായിരുന്നു. മറുവശത്തോ എത്ര കസേരകളാ? ഒൻപത് കസേരകളല്ലേ. നമുക്ക് എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ആകെ എത്ര കസേരകളാണ്? അത് കണ്ടുപിടിക്കണ്ടേ? ആകെ എത്ര കസേരകളെന്ന് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? എന്താ ചെയ്യുക? ആ, ഈ എട്ടിനോട് ഈ ഒൻപത് ചേരുമ്പോഴാണ് ആകെ കസേരകൾ കിട്ടുന്നത്. എട്ടിനോട് ഒൻപത് ചേരുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് കണ്ടുപിടിക്കാം. കണ്ടുപിടിക്കാം. ടീച്ചറിൻ്റെ കൂടെ ഉറക്കെ എണ്ണണേ. നീ നോക്കി, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. അപ്പോൾ എട്ടിനോട് ഒൻപത് ചേരുമ്പോൾ എത്ര കിട്ടുന്നത്? പതിനേഴ്. അപ്പോൾ നമ്മൾ എത്ര കസേരകൾ അവിടെ നിന്ന് എടുത്തു മാറ്റി? എത്ര കസേരകൾ എടുത്തു മാറ്റി? ഏഴ് കസേരകൾ എടുത്തു മാറ്റി. വെരി ഗുഡ്. ഇനി നോക്കിയേ, അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഏഴ് ഡൈസ് എടുത്തു മാറ്റാമല്ലോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴെണ്ണം പോയാൽ ബാക്കി എത്രയാ വരുന്നത്? എത്രയാ വരുന്നത്? നമുക്ക് എണ്ണി നോക്കാം. വൺ, ടു, ത്രീ, ഫോർ, ഫൈവ്, സിക്സ്, സെവൻ, എയ്റ്റ്, നയൻ, ടെൻ. എത്ര കസേരകൾ?
പത്ത് കസേരകളല്ലേ. അപ്പോൾ പത്തിനോട് ഏഴ് ചേരുമ്പോൾ എത്രയാണ്? പതിനേഴ്. ടെൻ പ്ലസ് സെവൻ ഈക്വൽസ് സെവൻറ്റീൻ. ഒന്നുകൂടെ പറഞ്ഞേ. ടെൻ പ്ലസ് സെവൻ ഈക്വൽസ് സെവൻറ്റീൻ. കൂട്ടുകാരെ, ഈ പതിനേഴ് എന്ന സംഖ്യയെ നമ്മൾ വിവിധ രീതികളിൽ എഴുതിയത് കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ? എല്ലാവരും എഴുതിയായിരുന്നല്ലോ അന്ന്. എഴുതിയല്ലേ? എന്നാൽ എൻ്റെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ നോട്ട്ബുക്കിനകത്ത് ഈ പതിനേഴ് എന്ന സംഖ്യയെ വിവിധ രീതിയിൽ ഒന്നുകൂടെ എഴുതിക്കേ. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിച്ചതൊക്കെ ഒന്ന് ഓർത്തെടുത്താലോ? എന്തൊക്കെയാ പഠിച്ചത്? ആദ്യം തന്നെ നമ്മൾ മുത്തശ്ശി, കരിക്ക്, എന്നിട്ട് നമ്മൾ കരിക്കുകളൊക്കെ എണ്ണിയെടുത്തു. മേരിയുടെ അച്ഛന് പത്ത് കരിക്ക് കൊടുത്തു. മൊത്തം നമ്മൾ പതിമൂന്ന് കരിക്കുണ്ടെന്ന് പഠിച്ചു അല്ലേ. അതുപോലെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? എന്താ, കസേര കളി കളിച്ചു അല്ലേ. ഇന്ന് നമ്മൾ ഏതൊക്കെ സംഖ്യകളാ പരിചയപ്പെട്ടത്? പതിനൊന്നും പതിനേഴും അല്ലേ. അത് നമ്മൾ വ്യത്യസ്ത രീതികളിൽ എഴുതാൻ പരിചയപ്പെട്ടു. ഇനി നോക്കിയേ, ടീച്ചർ ഒരു കുഞ്ഞു പ്രവർത്തനം തരട്ടെ നിങ്ങൾക്ക്. നമ്മുടെ പാഠപുസ്തകത്തിലെ എത്ര മെഴുകുതിരികൾ എന്ന് പറയുന്നൊരു പ്രവർത്തനമുണ്ടല്ലോ, ഇത് നോക്കിയേ. ഈ പ്രവർത്തനം എല്ലാവരും നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരുടെ സഹായത്തോടു കൂടെ ചെയ്ത് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കുമല്ലോ. എല്ലാവരും മിടുക്കരാണേ. പ്രിയ കുഞ്ഞുങ്ങളെ, ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു അല്ലേ. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. ദേ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേ, നമ്മളെ മഞ്ചാടി സഞ്ചി ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് ഓർമ്മയുണ്ടോ വിനയമ്മാഷ്? എല്ലാവരുടെയും കയ്യിൽ ആ മഞ്ചാടി സഞ്ചി ഉണ്ടല്ലോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ എല്ലാവരും അവരുടെ മഞ്ചാടി സഞ്ചിയുമായിട്ട് വരിക. പുതിയ വിശേഷങ്ങളുമായി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.